കായിക മന്ത്രിക്ക് അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും സ്വരമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കേരള മനസാക്ഷിയെ വെല്ലുവിളിക്കുന്ന മന്ത്രിയുടെ പ്രഖ്യാപനത്തോടുള്ള ജനങ്ങളുടെ പ്രതികരണമാണ് കാര്യവട്ടത്ത് കണ്ടതെന്നും വി ഡി സതീശൻ പറഞ്ഞു. കേരളത്തിൽ നടന്ന അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരം വൻ വിജയമാക്കി തീർക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കേണ്ടതായിരുന്നു എന്നും അന്താരാഷ്ട്ര മത്സരം നന്നായി നടത്തിയാൽ കൂടുതൽ മത്സരങ്ങൾ ലഭിക്കുകയും അതിലൂടെ കായിക മേഖലയ്ക്ക് മാത്രമല്ല സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണമുണ്ടായേനെയെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കോഴിക്കോട്ട് പറഞ്ഞു. എന്നാൽ പട്ടിണി കിടക്കുന്നവൻ കളി കാണാൻ വരേണ്ടെന്നാണ് കായികമന്ത്രി പ്രഖ്യാപിച്ചത്. കേരള രാഷ്ട്രീയത്തിൻ്റെ വരാന്തയിൽ കയറി നിന്നിട്ടുള്ള ആരെങ്കിലും ഇങ്ങനെയൊരു പ്രസ്താവന നടത്തുമോ എന്നും വി ഡി സതീശൻ ചോദിച്ചു. അഹങ്കാരത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും സ്വരത്തിലാണ് മന്ത്രി സംസാരിച്ചതെന്നും കേരളത്തിൻ്റെ മനസാക്ഷിയെ വെല്ലുവിളിക്കുന്ന മന്ത്രിയുടെ പ്രഖ്യാപനത്തോടുള്ള കേരള ജനതയുടെ പ്രതികരണമാണ് ഒഴിഞ്ഞ ഗ്യാലറിക്ക് മുൻപിൽ കളി നടത്തേണ്ടി വന്നതിന് കാരണമായതെന്നും വി ഡി സതീശൻ പറഞ്ഞു. പരാമർശം പിൻവലിച്ച് മാപ്പ് പറയാൻ മന്ത്രി തയ്യാറാകണമെന്നും പട്ടിണി കിടക്കുന്ന ഭാവങ്ങളോട് പുച്ഛത്തോടെ പെരുമാറിയ മന്ത്രി ആ സ്ഥാനത്ത് തുടരാൻ പാടില്ല എന്നും നെയ്മറും മെസ്സിയും വരെ അവരുടെ ഫേസ്ബുക്ക് പേജിൽ കേരളത്തെക്കുറിച്ച് പരാമർശിച്ചു. അത്രയും സ്പോർട്സിനെ സ്നേഹിക്കുന്ന ഒരു കേരളത്തിൽ കേരളത്തിൻ്റെ മനസാക്ഷിയെ വെല്ലുവിളിച്ച ഒരു പരാമർശമാണ് മന്ത്രി നടത്തിയത്. അതിനോടുള്ള കേരള ജനതയുടെ പ്രതികരണമാണ് ഇവിടെ നടന്നത്. എന്തായാലും അത് പിൻവലിച്ച് മാപ്പ് പറയണം. അതായത് അതുപോലൊരു പരാമർശം നടത്തിയ ഒരാൾ മന്ത്രിസഭയിൽ തുടരാൻ അവകാശമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പട്ടിണിക്കാരോട് പട്ടിണി കിടക്കുന്ന പാവങ്ങളോട് പുച്ഛത്തോടുകൂടി, പണ്ട് ലൂയി പതിനാലാമൻ്റെ ഭാര്യ പറഞ്ഞതുപോലെ പട്ടിണി കൊണ്ട് ആളുകൾ വിഷമിക്കുന്ന സമയത്ത് അവർക്ക് കേക്ക് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞ ലൂയി പതിനാലാമൻ്റെ ഭാര്യയെ പോലെയാണ്. അത് അധികാരത്തിൻ്റെ അഹങ്കാരം അതിൻ്റെ ഉച്ചസ്ഥായിൽ നിൽക്കുമ്പോഴുണ്ടായ പ്രതികരണം, ഉണ്ടാകാൻ പാടില്ലാത്ത സംഭവമായിരുന്നു. അധികാരത്തിൻ്റെ അഹങ്കാരം ഉച്ചസ്ഥായിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇത്തരമൊരു പ്രതികരണം ഉണ്ടായതെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. ന്യൂസ് ബ്യൂറോ കോഴിക്കോട്.